The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hello my dear kids, സുഖമാണ് എല്ലാവർക്കും? ടീച്ചേഴ്സ് ഇടുന്ന എല്ലാ വീഡിയോ കാണുന്നുണ്ടോ? അതിൽ പറയുന്ന പോലെ എല്ലാ ആക്ടിവിറ്റിയും വേഗം ചെയ്യുന്നുണ്ട് അല്ലേ? അതേപോലെ ആക്ടിവിറ്റിയൊക്കെ ചെയ്തിട്ട് ടീച്ചേഴ്സിന് സെൻഡ് ചെയ്ത് തരുന്നുണ്ടല്ലോ. ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലേ? ജനറൽ ക്വസ്റ്റ്യൻസ് കുറേ പഠിച്ചു. വിച്ച് ഈസ് അവർ നാഷണൽ ബേർഡ്, നാഷണൽ ഫ്ലവർ, നാഷണൽ ആനിമൽ ഒക്കെ പഠിച്ചു അല്ലേ? നമ്മുടെ ദേശീയ മൃഗം, ദേശീയ പുഷ്പം, അതേപോലെ തന്നെ ദേശീയ പക്ഷി അല്ലേ? അതെല്ലാം പഠിച്ചില്ല എല്ലാവരും? അതേപോലെ ഇനി നമ്മൾക്ക് നമ്മുടെ സ്റ്റേറ്റിൻ്റെ പഠിക്കാനുണ്ട്. നേരത്തെ പഠിച്ചത് നാഷണൽ ബേർഡ്, നാഷണൽ ആനിമൽ, നാഷണൽ ഫ്ലവർ ആണ് പഠിച്ചത്. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വിച്ച് ഈസ് ഓർ സ്റ്റേറ്റ് ബേർഡ്. സ്റ്റേറ്റ് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മൾ പഠിച്ചില്ലേ വിച്ച് ഈസ് അവർ സ്റ്റേറ്റ്? അവർ സ്റ്റേറ്റ് ഈസ് കേരള അല്ലേ? അപ്പം നമ്മൾക്ക് കേരളത്തിൻ്റെ ആയിട്ടുള്ള ഒരു ബേർഡ് ഉണ്ട്. അത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് പഠിക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ വിച്ച് ഈസ് അവർ സ്റ്റേറ്റ് ബേർഡ് ചോദിച്ചാൽ എങ്ങനെ ആൻസർ പറയുക? അവർ സ്റ്റേറ്റ് ബേർഡ് ഈസ് ഹോൺബിൽ. ഹോൺബിൽ, HORNBILL, ഹോൺബിൽ. വേഴാമ്പൽ കേട്ടിട്ടുണ്ടോ? ആ പക്ഷി ഇരുന്ന് കരയും അല്ലേ? മഴ വരാൻ വേണ്ടി കരയുന്നു കേട്ടിട്ടുണ്ടോ? അതാണ് വേഴാമ്പൽ. അതിൻ്റെ മലയാളം വേർഡാണ് വേഴാമ്പൽ. അതിന് ഇംഗ്ലീഷിലാണ് ഹോൺബിൽ. അതിൻ്റെ കൊക്കൊക്കെ ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുക. കണ്ടിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇതിൽ കാണും നമ്മളല്ലേ? അപ്പം എല്ലാവർക്കും ഇതിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താ അറിയോ? നമ്മുടെ കേരളത്തിൻ്റെ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പക്ഷി ഏതാ എന്നാണ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ അത് പഠിക്കാമല്ലോ അല്ലേ? വിച്ച് ഈസ് ഓർ സ്റ്റേറ്റ് ബേർഡ്. സ്റ്റേറ്റ് ബേർഡ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സംസ്ഥാന പക്ഷി ഏതാ എന്നാണ്. അപ്പം നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് വേഴാമ്പൽ. മനസ്സിലായോ? വിച്ച് ഈസ് ഓർ സ്റ്റേറ്റ് ബേർഡ്. ഓർ സ്റ്റേറ്റ് ബേർഡ് ഈസ് ഹോൺബിൽ. മനസ്സിലായോ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു പഠിച്ചത്? ഓർമ്മയുണ്ടോ? ഹൗ ഡു യു കം ടു സ്കൂൾ അല്ലേ? സ്കൂളിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്ന് ഓർമ്മയില്ലേ? യെസ്. അപ്പം നമ്മളത് പറയാൻ പഠിച്ചു. എങ്ങനെയാണ് പഠിച്ചത്? I come to school by school bus. I come to school by auto അല്ലേ? അല്ലെങ്കിൽ by van. I come to school by jeep, bike. അങ്ങനെ പറയാൻ പഠിച്ചു. അപ്പം വീട് അടുത്താണ്, നടന്നാണ് വരുന്നെങ്കിൽ I come to school on foot അല്ലേ? നടന്നാണ് വരുന്നെങ്കിൽ എങ്ങനെ പറയുക? ഓൺ ഫുഡ്. ഇതൊക്കെ പറയാൻ പഠിച്ചില്ല എല്ലാവരും? ടീച്ചേഴ്സ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ജനറൽ ക്വസ്റ്റ്യൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് അല്ലേ? എല്ലാവരും പറയാൻ റെഡി ആയിരിക്കുകയല്ലേ? യെസ്. അപ്പം നിങ്ങൾ അതെല്ലാം പറയാൻ റെഡിയായി ഇരിക്കുക. ടീച്ചേഴ്സ് ചോദിക്കുമ്പോൾ വേഗം ആൻസർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കുന്നത് ഏതാ? വിച്ച് ഈസ് ഓർ സ്റ്റേറ്റ് ബേർഡ്. സ്റ്റേറ്റ് ബേർഡ് എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാന പക്ഷി. സ്റ്റേറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനം. നമ്മുടെ സംസ്ഥാനം ഏതാ? കേരളം അല്ലേ? കേരളത്തിൻ്റെ പക്ഷിയുണ്ട്.
കുറേ പക്ഷികളുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പക്ഷി, അതായത് സംസ്ഥാന പക്ഷി ഏതാന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസറാണ് വിച്ച് ഈസ് ഓർ സ്റ്റേറ്റ് ബേർഡ്. ഓർ സ്റ്റേറ്റ് ബേർഡ് ഈസ് ഹോൺബിൽ. അല്ലേ? പഠിക്കില്ലേ ഇതെല്ലാവരും? ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇന്ന് പഠിക്കേണ്ടത്. ചെയ്യില്ലേ? എല്ലാവരും അത് പഠിക്കുക കേട്ടോ. പിന്നെന്താ, എല്ലാവരും അമ്മ പറയുന്നത് അനുസരിക്കണം. നല്ല കുട്ടികളായിട്ട് ഇരിക്കണം കേട്ടോ. വീട്ടിൽ അമ്മ പറയുമ്പോൾ അതെല്ലാം അനുസരിച്ച് വീഡിയോ കാണാൻ എല്ലാവരും നമ്മുടെ കൂടെ ഇരുന്ന് വീഡിയോ കാണുക. അതേപോലെ തന്നെ അമ്മ പറയുന്നത് അനുസരിക്കുക, ഫുഡ് നന്നായി കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ചെയ്യില്ലേ? പാരൻസ് പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കില്ലേ? അനുസരിക്കില്ലേ? അല്ലാതെ ഞാൻ ചെയ്യില്ല പറഞ്ഞ് ഓടി എവിടെയെങ്കിലുമൊക്കെ ചാടി മറിഞ്ഞ് കളിക്കുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അമ്മ പറയുന്നത്, മുതിർന്നവർ പറയുന്നത് അനുസരിച്ച് വെരി ഗുഡായിട്ട് എല്ലാവരും ഇരിക്കുക. കഴിഞ്ഞ ക്ലാസ്സിലൊരു ആക്ടിവിറ്റി തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒരു സ്പ്രേ ചെയ്യാനായിട്ട്. അതെല്ലാവരും ചെയ്തോ? യെസ്, കുറേ പേര് അത് അയച്ചു തന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം അല്ലേ? കാണാം.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇനിയും ഇതുപോലെ ടീച്ചേഴ്സ് തരുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യുക, വേഗം ചെയ്ത് ടീച്ചേഴ്സിനത് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ ബൈ.